ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് നെയിം ഈറ്റിംഗ് ചാലഞ്ച് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ചാലഞ്ച് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈം ഞാൻ എൻ്റെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എക്ക് ആദ്യം തന്നെ ഞാൻ ആപ്പിളാണ് കഴിക്കുന്നത്. നെക്സ്റ്റ് ലെറ്റർ എൻ ആണ്. അപ്പോൾ ഞാൻ എന്നിന് നാരങ്ങ മിഠായിയാണ് എടുത്തിരിക്കുന്നത്, നൊസ്റ്റാൾജിയ. നെക്സ്റ്റ് ലെറ്റർ ഇ ആണ്. ഇക്ക് ഞാൻ എഗ് ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. എഗെയിൻ നമുക്കൊരു ഇ ലെറ്റർ വരുന്നതുകൊണ്ട് എഗെയിൻ ഞാനൊരു എഗ് ബിസ്ക്കറ്റ് കൂടെ തന്നെയാണ് എടുത്തത് കേട്ടോ. നെക്സ്റ്റ് ലെറ്റർ എസ് ആണ്. എസ്സിന് ഞാൻ സ്വിസ് റോളാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ അവിടെ ഇത് സ്വിസ് റോൾ എന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് എസ് ഫോർ സ്വിസ് റോളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ലെറ്റർ എച്ച് ആണ്. എച്ചിന് ഞാൻ ഹൽവയാണ് എടുത്തിരിക്കുന്നത്. അടുത്തത് ആപ്പിൾ കേക്കാണ്. എ ഫോർ ആപ്പിൾ കേക്ക്. ഇത് വെറൈറ്റിയാണ്, നമ്മുടെ പാലക്കാട് മാത്രം കിട്ടുകയാണ്. അതുകൂടെ എടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പേരെന്ന് പറയുന്നത് അനീഷയാണ്. അപ്പോൾ ഇതെൻ്റെ പേരാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ പേര് തന്നെയാണ് ചെയ്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും പേര് ചെയ്യണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.